ഹലോ ഫ്രണ്ട്സ്, വി ഫോർ മീഡിയയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലൊരു നെറ്റും അതേപോലെ ടേബിൾ ഫാനിൻ്റെ ചിറകിൻ്റെ ഗാർഡുമാണിത്. നമുക്കിതെല്ലാം കൂട്ടി വെച്ചുകൊണ്ട് നമുക്കൊരു അടിപൊളി കൂടുണ്ടാക്കിയാലോ. അപ്പോൾ ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കൂടുണ്ടാക്കാൻ ഇരുമ്പിൻ്റെ നെറ്റ് വേണം. ഞാൻ പച്ച നെറ്റാണ് സെലക്ട് ചെയ്തത്. ഇതിന് 100 രൂപയാണ് വിലയായത്. പിന്നെ നമുക്ക് വേണ്ടത് ടേബിൾ ഫാനിൻ്റെ ലീഫിൻ്റെ ഗാർഡില്ലേ, അത് 2 എണ്ണം വേണം. അത് ആക്രിക്കടയിൽ കിട്ടും. 10-20 രൂപയൊക്കെ വില വരും. പിന്നെ കെട്ടാനുള്ള കെട്ടുകമ്പിയും വേണം. ഇത് നമുക്ക് കെട്ടാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഒഴിഞ്ഞ 4 വാട്ടർ ബോട്ടിലാണ്, 4 കമ്പിയും. ഈ കമ്പി നമുക്ക് വളച്ചു കൊടുക്കാൻ പറ്റിയ കനത്തിലുള്ളതാണ് വേണ്ടത്. ഇത് കൂട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാനാണ്. ഇതുപോലെ ചെറിയ വൃത്താകൃതിയിൽ വളച്ചു കൊടുക്കുക. ഒരു ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ചെയ്യുക. നേരത്തെ എടുത്തു വച്ച ബോട്ടിലെടുത്ത് ഈ ഭാഗം വരെ ബ്ലേഡ് കൊണ്ടോ കത്രിക കൊണ്ടോ കട്ട് ചെയ്തെടുക്കണം. 4 ബോട്ടിലും അതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫാൻ ഗാർഡിൻ്റെ റൗണ്ടിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ നെറ്റ് വാങ്ങേണ്ടത്. ഇല്ലെങ്കിൽ വേസ്റ്റായി പോവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വാങ്ങുക. ഇനി ഫാൻ ഗാർഡിൻ്റെ ഒരു വശമെടുത്ത് കെട്ടി തുടങ്ങാം. കെട്ടുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കെട്ടുക. ടൈറ്റാക്കാൻ നമുക്ക് ഒരു പ്ലെയറോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിത് ടൈറ്റാക്കി എടുക്കാം. ഏകദേശം 1 ഇഞ്ചോ 2 ഇഞ്ചോ ഗ്യാപ്പ് വിട്ട് നമുക്കിത് കെട്ടിയെടുക്കാം. നല്ല ടൈറ്റിൽ കെട്ടണം. ഇനി മറ്റേ ഭാഗവും നേരത്തെ കെട്ടിയതുപോലെ കെട്ടിക്കൊടുക്കുക. ഇതും നല്ല ടൈറ്റായി തന്നെ കെട്ടണം. എന്നാലേ നല്ല സ്ട്രോങ് ആയി നമ്മളെ കൂട് നിൽക്കത്തുള്ളൂ. ഇനി കൂടിന് ഒരു ഡോർ വേണം. അപ്പം കൂടിൻ്റെ ഒത്ത നടുക്കിൽ ചെറിയ വലുപ്പത്തിൽ ഡോറ് കട്ട് ചെയ്യാം. കൂടിൻ്റെ സെൻറ്ററിൽ ഡോറ് കട്ട് ചെയ്യാൻ കാരണം നമ്മുടെ കൈകൾ 2 ഭാഗത്തേക്കും എത്താനാണ്. അപ്പോൾ നേരത്തെ വളച്ചു വെച്ച കമ്പിയൊക്കെ കൂടിൻ്റെ പല ഭാഗങ്ങളിലും സെറ്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളിൽ ഈ വളച്ച കമ്പി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് മുറിച്ച് വെച്ച ബോട്ടിലും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. വെള്ളത്തിനും തീറ്റക്കും വേണ്ടിയാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ പക്ഷികൾക്ക് ഇരിക്കാൻ പറ്റിയ തരത്തിലുള്ള മരത്തിൻ്റെ കുറച്ച് കൊമ്പുകളുള്ള ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മരക്കൊമ്പ് നമ്മളെ കൂടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ
കൂട് അടിപൊളിയാകും. ഈ കൊമ്പ് പെയിൻറ് ചെയ്ത് ഭംഗിയാക്കിയെടുക്കാം. ഞാൻ പെയിൻറ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കെട്ടിക്കൊടുക്കാം. എല്ലാ ഭാഗത്തും മുകളിലും എല്ലാ ഭാഗത്തും നമുക്കിത് കെട്ടി ടൈറ്റായി കെട്ടിക്കൊടുക്കാം. അപ്പം കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കൂടി നമുക്ക് നിവർത്തി വെക്കുകയോ കിടത്തി വെച്ച് ഇഷ്ടമുള്ള ഭാഗത്ത് കെട്ടി തൂക്കുകയോ ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. സീ യു അഗെയിൻ.